അവർക്കത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സ്ഥലമായെന്നാണ് തോന്നുന്നത്. മഴ പെയ്ത് നമ്മളെ കുളം നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. കാട്ടുപോത്തിന്റെ കാൽപാദമാണെന്ന് തോന്നുന്നു. മരിച്ചോ? എങ്ങനെ? നമ്മൾ അന്ന് വിട്ട നമ്മളെ കോഴിക്കാർപ്പുകളെല്ലാം ഇവിടെ ഓടി നടപ്പുണ്ട്. അടുപ്പം തന്നെ നമ്മളെ ഗപ്പീസ് എല്ലാം ഉണ്ട്. നമ്മളെ ഷാർക്ക് ഇവിടെ എവിടെയോ ഓടി നടപ്പുണ്ടായിരുന്നു. ഏതോ കല്ലിൻ്റെ ഇടയ്ക്ക് എന്തോ കയറിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഗപ്പീസ് ബ്രീഡായത്. ഇഷ്ടം പോലെ കുട്ടികളാണ്. ഇത് നമ്മളെ ഫൈറ്റർ പോകുന്നു. സൈഡ് മുഴുവനും ഈ സൈഡ് മുഴുവനും നമുക്കിപ്പോൾ ഗപ്പീസിൻ്റെ കുച്ചങ്ങളായി. അപ്പോൾ ഗപ്പീസിൻ്റെ ഫുഡാണ് ഇപ്പോൾ കാർത്ത് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ ഒരു പ്രവീൺ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ EcoSpot. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളിത് മുകളിലായിട്ട് കുറച്ച് കയറ് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കമ്പിയിലൊക്കെ ടാഗ് ചെയ്ത് കൊടുത്തു. അത് ഒരു പർപ്പസിനായിരുന്നു, ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം നമ്മൾ മുകളിൽ ഒരു അശ കെട്ടുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഫിഞ്ചസും ലവ് ബേർഡ്സും ആഫ്രിക്കനും എല്ലാം വന്നിരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് കെട്ടി കൊടുത്തതായിരുന്നു. പക്ഷേ അവർ ആ ഒരു സ്ഥലം അവരെപ്പോഴും ഇപ്പോൾ രാത്രി വന്ന് നോക്കിയാലും രാവിലെ നോക്കിയാലും അവരവിടെ തന്നെ ഉണ്ട്. അവർക്കത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സ്ഥലമായെന്നാണ് തോന്നുന്നത്. സംഗതി അതിലൊരു പ്രശ്നം വന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ അത് ഫിഞ്ചസ് അവിടെ ഇരിപ്പുണ്ട്. ഫിഞ്ചസ് ഇരുന്നാൽ നമുക്ക് ആ വെയിറ്റ് അറിയത്തില്ല, കാരണം ഒരു പേപ്പർ വെയിറ്റിൻ്റെ അത്രയല്ലേ ഉള്ളൂ. പക്ഷെ അതുപോലെയല്ല, നമ്മൾ ലവ് ബേർഡ്സ് ഇരുന്നാലും കുഴപ്പമില്ല. നമ്മൾ ആഫ്രിക്കൻ വന്ന് ഇരിക്കുമ്പോൾ ഇതിങ്ങനെ പിച്ചാവും. ഇതൊക്കണ്ടില്ലേ, ഇതിങ്ങനെ പിച്ചാകുമ്പോൾ ഫിഞ്ചസ് എല്ലാവരും പറന്നു പോകും. അവർക്കും ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും അവർക്കത് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമ്മൾ നേരെ ചെന്ന് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അടുത്ത് നമുക്ക് കുറേ ഈറ ഇങ്ങനെ വളർന്നു നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ പോയി നമ്മൾ കുറച്ച് ഈറ വെട്ടിക്കൊണ്ട് വന്ന് ഇവിടെ കെട്ടിക്കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഉള്ളിലോട്ടാണ് പോകുന്നത്. അവിടെ അരുവിയും കാര്യങ്ങളൊക്കെയാണ്, കാണാൻ നല്ല ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതെ നമ്മുടെ സ്പോട്ടിലെത്തി. നമ്മളെ വണ്ടി ഇതോ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ സ്ഥലം. നമ്മളെ കൂട്ടുകാരനാണ് അരുൺ, ഫ്രണ്ടേ പോകുന്നു. കാർത്തുതോ പോകുന്നുണ്ട്. ഇതാണ് നമ്മളെ കാട് വന്നിട്ട്, അതായത് നമ്മളെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡ് തന്നെയാണിത്. ഇത് മൊത്തം നമുക്ക് ഈ കാറ്റാടി മരം ഉണ്ടല്ലോ, കാറ്റാടി മരം കൊണ്ട് നിറഞ്ഞ് നിൽക്കുകയാണ്. നല്ലൊരു ഭംഗിയാണ്. ഇവിടെ ആകുമ്പോൾ പൊല്യൂഷൻ ഇല്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതെ, അടിപൊളി. ആരും കൊണ്ടുവന്ന് ചവർ, ഇതേപോലെ ചവർ നിക്ഷേപിക്കാതിരുന്നാൽ മതി. അത്രയ്ക്ക് ബ്യൂട്ടി. എന്ത് സൈലൻസാന്ന് നോക്കിക്കേ. നമ്മൾ കിളിക്കൂടൊക്കെ ഇതിൻ്റെ അകത്ത് വന്നിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ. അപ്പോൾ നമ്മളിതേ കയറിയാണ്. നമ്മൾ പണ്ട് പയ്യന്മാരെല്ലാം കൂടി കുളിക്കാൻ വേണ്ടി വരുന്നത്. പിന്നെ നമ്മൾ ഇവിടെ വന്ന് ചൂണ്ടയും കൂടി ഇട്ടിട്ടുണ്ട്. അകത്തോട്ട് പോകുമ്പോൾ ഭയങ്കര വ്യൂ ആണേ, കാണിച്ചു തരാം. ഇത് പണ്ടത്തെ നമ്മളെ ഫോറസ്റ്റ് ഓഫീസായിരുന്നു. ഇപ്പോൾ ഫോറസ്റ്റ് ഓഫീസൊക്കെ മാറ്റി, ഇതെല്ലാം മാറ്റി. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കിക്കുക, രാത്രിയാകുമ്പോൾ ഫോറസ്റ്റ് ഓഫീസിൽ ഇവിടെ ഒരു കിണറുണ്ട്. ഇതിൽ പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇത് മാത്രമല്ല ഇതേ ഇവിടെയും ഒരു ഫോറസ്റ്റ് ഓഫീസുണ്ട്. രാത്രി ഇച്ചിരി പേടിക്കണം ഇവിടെ വെളിയിറങ്ങുമ്പോൾ. കണ്ടില്ലേ, ഫുള്ളും കാടും. അതോടൊപ്പം തന്നെ ഇവിടെ ഒരുപാട് കുരങ്ങന്മാരുടെ ശല്യമുണ്ട്, കാട്ടുപോത്ത് ശല്യമുണ്ട്, പാമ്പുകളുടെ ശല്യമുണ്ട്, തേളുണ്ട്, അങ്ങനെ എല്ലാ ശല്യങ്ങളും ഉണ്ട്. ഒരു പ്രേതാലയത്തിൻ്റെ ഒരു ലുക്കില്ലേ, ഒരു ഹൊറർ ഫിലിം എടുക്കാനുള്ള ഫുൾ സെറ്റപ്പും ഉണ്ട്. കണ്ടോ, അവിടെ കുരങ്ങന്മാർ ചാടുന്നുണ്ട്. ഒരുപാട് കുരങ്ങന്മാർ ചാടുന്നുണ്ട്. നടന്നു പോകുന്നത് കണ്ടില്ലേ, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആ കാട് മൊത്തം അനങ്ങുന്ന ഫുൾ കുരങ്ങന്മാരാണ്. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കുട്ടിയും വലുതും എല്ലാം ഉണ്ട്. തൂങ്ങിയൊക്കെ ചാടിയൊക്കെ ഇറങ്ങുന്നു. അപ്പോൾ അവരവിടെ നിൽക്കട്ടെ. നമ്മൾ റിവർ ക്രോസിങ്. മഴ സമയത്തൊക്കെ ഇവിടെ വരാൻ പറ്റൂല, ആ രീതിക്ക് എന്തോ ഇറങ്ങിയിട്ടുണ്ട്. കാട്ടുപോത്തിൻ്റെ കാൽപാദമാണെന്ന് തോന്നുന്നത്. ഒരാൾ ഇപ്പം തന്നെ കടിച്ചു, കണ്ടില്ലേ. സാനിറ്റൈസർ ബാൻഡൊക്കെ ഉണ്ട്. അത് തണുപ്പടിച്ചെനിക്ക്. ഇതാണ് ഇവിടെ എല്ലാവരും കുളിക്കാൻ വേണ്ടി ഇറങ്ങുന്ന അരുവി. കണ്ടില്ലേ, എന്ത് ബ്യൂട്ടിയാന്ന് നോക്കിക്കേ. ആ കല്ലിൻ്റെ മണ്ടയിൽ കയറി കാണിച്ചു തരാം. ഈ കാട്ടിൽ കൂടെ ഇറങ്ങി അവിടെ ഏകദേശം നിൻ്റെ ഈ മട്ട കാർത്തുന്ന ആ മട്ടം താഴ്ചയുണ്ടെന്ന്. അത്രയും താഴ്ചയുണ്ട്. കണ്ടില്ലേ, എല്ലാ രസം. നമ്മളെ മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ നിന്ന് അടുക്കാൻ പറ്റില്ല അല്ലേ, ഒരു രക്ഷയും കാണൂല. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? നടന്നു വരാൻ പറ്റുമോ? ഈ വഴിയൊക്കെ പോകുമോ? അപ്പോൾ എല്ലാവരെയും കാലിൽ കയറുന്നുണ്ട്. നമുക്ക് ഒരുപാട് അകത്തോട്ട് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞില്ല നിങ്ങളുടെ അടുത്ത്, ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ പോകാനുള്ളത്. നമ്മളെപ്പോലെയുള്ള ഒരു സിറ്റിയിലൊക്കെ താമസിച്ചിട്ട് ഇതേപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്കൊരു
പ്രത്യേക വൈബായിട്ട് തോന്നും, പ്രത്യേക ഒരു അത്ഭുതമായിട്ട് തോന്നുന്നേ. മരിച്ചോ? എങ്ങനെ? വെള്ളം അടിച്ചിട്ട് അതെ ഡേഞ്ചറാ. കേറിക്കോ. ഇന്നലത്തെ ദിവസം നല്ല മഴ പെയ്തുകൊണ്ട് നല്ല ചെറുക്കലും ഉണ്ട്, നല്ല കുളയട്ടയും ഉണ്ട്. ഇവിടെ ആരൊക്കെ അടുപ്പ് കൂട്ടി എന്തൊക്കെയോ വെച്ച് കഴിച്ചിട്ടുണ്ട്. ഓ, അങ്ങനെ നമ്മളത് ഒരു പ്ലെയിൻ സർഫസിൽ വന്ന് കയറി അവസാനം എൻ്റെ അമ്പോ ചുറ്റിനും നോക്കിക്കേ. ഓ, നമ്മൾ അരുവി പോകുന്ന പോലെ ഫ്രഷ് വാട്ടറാണ്. ഫ്രഷ് വാട്ടർ എന്ന് പറഞ്ഞാൽ ഈ മുഖം കഴുകിയാൽ ചിലപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. കൊള്ളാട്ടാ, മുഖം മൊത്തം അതായിരിക്കും. അപ്പോൾ അതെ നമ്മളിവിടുന്ന് തിരിച്ചു. നമ്മളിവിടെ വന്ന് ഒന്നുപോലും നമ്മൾ വെട്ടിയിട്ടില്ല. എല്ലാം ഇതേപോലെ ഇവിടെ എല്ലാം ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. ഒടിഞ്ഞു കിടക്കുന്ന എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ വള്ളി പോലത്തെ ഇതെല്ലാം ഇവിടെ ഒടിഞ്ഞു കിടക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനെടുത്തത് നമ്മളെ കാട് കണ്ടില്ലേ, ശരിയാകുമ്പോൾ ആ ഒരു സൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ മിണ്ടായിരിക്കാം കുറച്ച് നേരം. കണ്ടില്ലേ, ഒരു പ്രത്യേക സൗണ്ടല്ലേ, എന്ത് രസമെന്ന് നോക്കിക്കേ. അപ്പോൾ നമ്മൾ ഇറങ്ങി മിക്കവാറും കുളമായിട്ട് കുറേ കടിക്കും. ഇറങ്ങി വന്നു അരുണും കാർത്തും പോകുന്നു. അപ്പോൾ നമ്മളതും കൊണ്ട് തിരിച്ചെത്തി. കാർത്തു ഒറ്റ സെക്കൻഡിൽ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നാടാ. അവിടെ വന്ന് ചെളിയിലൊക്കെ പേരണ്ട് അട്ടയൊക്കെ കയറി തുറന്നു. അത് തന്നെ നല്ലത്. ഓക്കെ വിട്ടോ. ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോടാ. ഓ ഇതാണ് മെയിൻ തുളസിക്കൊതിയൻ. തുളസി എന്ന് പറഞ്ഞാൽ വൻ ഇഷ്ടമാണ്. നമ്മളെ മിക്കി ഇരിക്കുന്നു അപ്പുറത്ത്. ഇതിപ്പോൾ നമ്മൾ ഇതും കൊണ്ട് ഇപ്പോൾ ബാഗിലോട്ട് വന്നാൽ നോക്കിക്കൊണ്ട് നിൽക്കും ആള്. ഓ പറന്നു വരും. ഇവിടെ മുഴുവനും ആൾക്കാരതെ നമ്മളെ ചുറ്റിനും ആൾക്കാർ നിൽക്കുക. നമ്മൾ ഈ തുളസിക്ക് വേണ്ടി ക്യൂ ആണ് ഫുള്ളും. അതിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ ആഫ്രിക്കൻ ഇരിപ്പുണ്ട്. ആളിരിക്കുന്നു. വരുന്നോ? പറന്നു വാ. ഓ അത് കഴിച്ചു കഴിഞ്ഞാലല്ലേ വരാൻ പറ്റുള്ളൂ. അങ്ങ് വെച്ചെടുത്തേക്ക്. ഓക്കെ, അപ്പോൾ നമ്മളെ പണി തുടങ്ങട്ടെ. ഫിഞ്ചസൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, ഫിഞ്ചസും ആഫ്രിക്കൻ എണീറ്റ് പോകുന്ന സമയത്ത് അതിർന്ന് കുലുങ്ങുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാണ് അവരെ തുളസിയിൽ ഇട്ട് കൊടുക്കുന്ന സെക്ഷൻ. നമ്മൾ തുളസിയിൽ എപ്പോൾ കൊണ്ടുവന്നാലും അവരിവിടെ വന്നിരുന്നുള്ളൂ. ആഫ്രിക്കൻ വന്നിട്ടുണ്ട്, നമ്മൾ ലവ് ബേർഡ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഫിഞ്ചസ് വരത്തില്ല, ഫിഞ്ചസിന് ഇത് വലിയ താല്പര്യമില്ല. വന്നിരിക്കുന്നുണ്ടല്ലേ. ഈ വന്നേക്കുന്നത് നമ്മളെ പുതിയ ഏണിയാണ്. ഇത് പ്രത്യേകം സ്റ്റാൻഡൊക്കെ വെച്ചാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. കാരണം നമ്മൾ ഇത്ര ദിവസം കയറാൻ വേണ്ടി ഇച്ചിരി ബുദ്ധിമുട്ട്. കാരണം ഇത് നമ്മൾ തൊട്ട് അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഏണിയായിരുന്നു. അപ്പോൾ നമ്മളൊരു കിടില ഏണി ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ പെയിൻറ്റും കൂടി വർക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി കേട്ടോ അല്ലേ കാർത്തു? അപ്പോൾ ഇത് നമ്മളിനി സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, നമ്മളിവിടെ പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട്, ഫുൾ പച്ചപ്പായിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ മുള സെറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഈ ലെവലിലാണ് ചെയ്യാൻ വേണ്ടി പോണത്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഊഞ്ഞാലും കൂടി സെറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തു. ഇതാണ് നമ്മളെ മുകളിൽ നിന്നുള്ള നമ്മളെ മരത്തിൻ്റെ ഒരു വ്യൂ. നമ്മളെ കിളികളെല്ലാം അവിടെ പറന്ന് കിടപ്പുണ്ട്. കുറേ പേര് നമ്മൾ തുളസിയില ഇട്ട് കൊടുത്തതിൻ്റെ അവിടെ ഇരിപ്പുണ്ട്. മുകളിൽ നിന്നൊരു പ്രത്യേക വ്യൂ കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ. കാർത്തോ, എനിക്ക് നിന്നെ പേടിയുണ്ട്. എനിക്കെന്ന സംശയമുണ്ട്. നീ ഇവിടെ നേരെ ചാടിയാ കുളം. എനിക്കറിയാം നീ നേരെ അങ്ങോട്ടേ നോക്കുള്ളൂ എന്ന്. എങ്ങനെ കുളത്തിലോട്ട് അവ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സമ്മതിക്കില്ല നിന്നെ. നീ ഇപ്പുറത്തോ, ഞാൻ അപ്പുറത്ത് വരാം. അപ്പോൾ ഏകദേശം നമ്മളവിടെ ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്. കാരണം ഒരു 6 മണി കഴിഞ്ഞു. ഇപ്പോൾ അതിനൊരു ഇരുൾച്ചയാണ് ഇപ്പോൾ വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ അവിടെയും കൂടി ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെയാണ് അടുത്ത ഊഞ്ഞാൽ കെട്ടിയത്. അവർ മുള ആയതുകൊണ്ട് അവരിപ്പോൾ സ്ഥിരം വന്ന് ഇരിപ്പുണ്ടായിരുന്നു. അതിപ്പോൾ അതിൻ്റെ മണ്ടേ കയറിയ സമയത്ത് അവർ കുലുക്കം തട്ടി അങ്ങ് പറന്നു പോയതാണ്. ഇരിക്കുന്ന ആൾക്കാർ കുറേ പേര് അവിടെ തുളസിയില കഴിക്കാനൊക്കെ വന്നിരിപ്പുണ്ട്. നമ്മൾ ആഫ്രിക്കൻ കൂട്ടിക്കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ എഗ് ചെയ്യും എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളിന്ന് ഈറ വെട്ടാൻ വേണ്ടി പോയി. പക്ഷേ 2 കാലാവസ്ഥയായിരുന്നു അല്ലേ കാർത്തു?
ഇവിടെ ഭയങ്കര മഴയും അവിടെ ഭയങ്കര വെയിലുമായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഭയങ്കര തണുപ്പും കൊതുകും, അവിടെ പോയ സമയത്ത് ഭയങ്കര ചൂടും കൊളയട്ടെ. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. അതിൻ്റെ ആ ഒരു കുളയട്ടയാണ് ഇപ്പോൾ ഇറങ്ങിയേക്കുന്നത് അവിടെ. ഇതേ നമ്മളെ കുറച്ച് മഴ പെയ്ത് നമ്മളെ കുളം അല്പം കയറിയിട്ടുണ്ട്. ഇങ്ങനെ നോക്കി അറിയാൻ പറ്റും, കണ്ടില്ലേ? കുളം ഒരു അല്പം വെള്ളം കയറിയിട്ടുണ്ട്, നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ നിറച്ചും കുട്ടികളാണ്. അതെ, ഇവിടെ ഈ സൈഡ് ഫുൾ കുട്ടികളാണ്, ഈ സൈഡ് ഫുള്ളായിട്ട് കുട്ടികളാണ്. അപ്പോൾ നമ്മൾ ഈ കല്ല് കെട്ടിയതിന് ഒരുപാട് സജഷൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മറ്റേ ഹോളോ ബ്രിക്സ് കല്ല് വെച്ച് കെട്ടിയാൽ മതിയായിരുന്നു എന്ന്. നമ്മളെ യൂസസൊക്കെ പലതാണ്, കാരണം ബ്രീഡിങ് ഉൾപ്പെടെ ഇതിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത് ഞാൻ വരുന്ന വീഡിയോസിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ കുളത്തിനെ പറ്റി, നമ്മളെ കൂടിനെ പറ്റിയും ഇപ്പോൾ നടന്ന അപ്ഡേഷനെ പറ്റിയും എല്ലാം ഒരുപാട് പറയാനുണ്ട് നിങ്ങൾക്ക്. കാരണം നമ്മൾ മുന്നേ തന്ന അപ്ഡേഷനെ കാട്ടി ഇപ്പോൾ ഒരുപാട് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളെല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ട് അത് കമ്മിങ് വീഡിയോസിൽ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ പുതിയ പുതിയ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഉടനെ ആയിട്ട് ഒരു വലിയ ഹ്യൂജ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഒന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ കാണാം. ബൈ. ഇതേ നമ്മളെ ഫിഞ്ചസ് എല്ലാം ഇവിടെ ഓടി നടപ്പുണ്ട്. നമ്മളെ മുള എല്ലാം കൂടി കടിച്ചിരിക്കുകയാണ്. അവർക്ക് ഈ മുള ഭയങ്കര ഇഷ്ടമാണല്ലോ.